ഓൺലൈൻ കസ്റ്റമേഴ്സിൻ്റെയും ഓഫ്ലൈൻ കസ്റ്റമേഴ്സിൻ്റെയും ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ എൻക്വയറിയുള്ള ഐറ്റമാണ് 1/2 ഗ്രാം മുതൽ 1 ഗ്രാം വരെ വരുന്ന റിങ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 1/2 ഗ്രാം മുതൽ 1 ഗ്രാം വരെ തൂക്കം വരുന്ന കുറച്ച് അടിപൊളി റിങ്സിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് കണ്ടുനോക്കിയാലോ. ഈ ഡിസൈൻസ് ഒക്കെ ഒരു 550 650 മില്ലിഗ്രാം അതിനിടയിൽ നിൽക്കുന്ന കേട്ടോ. ഈ ടൈപ്പ് ഓഫ് മോൾഡൻ റിങ്സ് ഒക്കെ 800 മില്ലിഗ്രാം 900 മില്ലിഗ്രാം അതിനിടയിൽ നിൽക്കുന്ന കേട്ടോ. ഏറ്റവും ചെറിയ സിർക്കോൺ സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ റിങ്സ് എല്ലാം ഒരു 750 1 ഗ്രാം ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന കേട്ടോ. ഇത് 1 ഗ്രാം തൂക്കത്തിൽ വരുന്ന സിർക്കോൺ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. വെറും 550 മില്ലിഗ്രാം ആ തൂക്കം വരുന്നത്. ഈ തൂക്കത്തിൽ തന്നെ ഒരു 5 വയസ്സ് 10 വയസ്സുള്ള കുട്ടികൾക്ക് പറ്റിയ ചെറിയ സൈസിലും റിങ്സ് അവൈലബിൾ ആട്ടോ. ഇതുപോലെ ഒത്തിരി വെറൈറ്റി ഡിസൈൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആട്ടോ. മോൾഡിംഗ് വർക്ക് ആയതിനാൽ തന്നെ ഇതെല്ലാം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻസ് എല്ലാം 1/2 ഗ്രാം മുതൽ 1 ഗ്രാം വരെ തൂക്കം വരുന്നത്.